ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും narkad ഫുഡ് സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്നിവിടെ എത്തിയിരിക്കുന്നത് 3 ചേരുവകൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു 4 മണി സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതെന്താണെന്ന് അറിയുന്നതിന് തൊട്ട് മുമ്പായിട്ട് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ സ്നാക്സ് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 250 ഗ്രാം അരിപ്പൊടിയാണ്. പിന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 2 ടീസ്പൂൺ ചെറുപയറും 1 ടീസ്പൂൺ ഉഴുന്നുമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ റോസ്റ്റഡ് ആയിട്ടുള്ള, അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടുള്ള ഉഴുന്നും പരിപ്പുമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യമേ ഈ ഉഴുന്നിനെയും പരിപ്പിനെയും ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ആ പൊടിച്ചെടുത്ത പൊടിയെ നമുക്ക് ഒരു അരിപ്പ ഉപയോഗിച്ച് ഒന്ന് ഇടഞ്ഞതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടിയിലേക്കിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ മാവ് വാട്ടുന്ന പോലെ നമുക്കിതിനെ വാട്ടിയെടുക്കണം. നമ്മുടെ മാവ് വാട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളിവിടെ 1.5 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓപ്ഷണലാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള മാവും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. മാവ് വാട്ടിക്കഴിഞ്ഞ് ഒന്ന് ചൂടാറിയതിന് ശേഷം ഒരു കൗണ്ടർ ടോപ്പിലേക്കിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം മാവിനെ. മാവ് കുഴച്ചെടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ജീരകവും 1 ടീസ്പൂൺ എള്ളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മാവ് നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമുക്ക് ഈ മാവിനെ ഒരു ഇടിയപ്പ പീച്ചിയിലേക്ക് ഇറക്കി കൊടുക്കാം. ഇറക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് വീശിയെടുക്കാം കേട്ടോ. നമ്മൾ ഇതേപടിയല്ല എണ്ണയിലേക്ക് ഇടുന്നത്. നമ്മളിതിനെ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചതിന് ശേഷമാണ് നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമുക്കിത് കണക്കൊരു ചില്ല് കൊണ്ട് ഇതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് പിച്ചാത്തി ആണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നമുക്കിനി ഇതിനെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. വീട്ടിലെല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റ് ബോക്സിൽ എന്ത് കമൻറ്റ് പറയാനുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുകയും വേണം. താങ്ക് യു ഫോർ വാച്ചിങ്. താങ്ക് യു.